ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അയോധ്യയെക്കുറിച്ചാണ്. അയോധ്യയെക്കുറിച്ച് അറിയാത്തവർ നമ്മുടെ നാട്ടിലുണ്ടാവില്ല. കാരണം രാമായണം കേട്ടു വളർന്നവരാണ് നമ്മളെല്ലാവരും. ത്രേതായുഗത്തിലെ ശ്രീരാമചന്ദ്രന്റെ കഥ, വാത്മീകി മഹർഷിയുടെ രാമായണ കഥ, ഇതിന്റെ തുടക്കം കുറിക്കുന്നത് അയോധ്യയിൽ വെച്ചാണ്. ദശരഥ മഹാരാജാവിന്റെ പുത്രനായി ശ്രീരാമചന്ദ്രൻ ജനിച്ച കഥ. കൈലാസ പർവ്വതത്തിൽ നിന്ന് ഒഴുകി വരുന്ന സരയൂ നദി, ഈ സരയൂ നദിയുടെ കരയിലായിട്ടാണ് അയോധ്യ സ്ഥിതി ചെയ്യുന്നത്. പുരുഷോത്തമൻ, പുരുഷന്മാരിൽ വെച്ച് ഉത്തമൻ, യുഗപുരുഷൻ, മാതൃകാ പുരുഷൻ, എല്ലാ പേരിലും അറിയപ്പെടുന്ന ഭഗവാൻ ശ്രീരാമചന്ദ്രൻ. ഒരു കുടുംബം എങ്ങനെയായിരിക്കണമോ അതിനെക്കുറിച്ചുള്ള പ്രായോഗിക കഥയാണ് രാമായണ കഥ. നമ്മുടെ രാജ്യത്ത് ഇന്ന് ഏറ്റവും പുരാതനമായ ഒരു പട്ടണം എന്ന് വേണമെങ്കിൽ അയോധ്യയെക്കുറിച്ച് പറയാം. അയോധ്യയെക്കുറിച്ച് ഒരുപാട് കഥകളുണ്ട് പറയാൻ, ഒരുപാട് ചരിത്രങ്ങളുണ്ട് പറയാൻ. നമുക്കറിയാം, അടുത്ത കാലത്ത് വരെ ഏറ്റവും കൂടുതൽ കോളിളക്കം സൃഷ്ടിച്ച നിരവധി സംഭവ കഥകൾ കേട്ടറിയുന്നു. ബാബരി മസ്ജിദ് അല്ലെങ്കിൽ അയോധ്യ ക്ഷേത്രം എന്നതിനെ കുറിച്ചൊക്കെ അടുത്ത കാലത്ത് വരെ തർക്കങ്ങൾ ഉണ്ടാവുകയും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാത്രം ഒരു പ്രതിവിധി കണ്ടെത്തുകയും ചെയ്ത കഥയാണ് അയോധ്യയെക്കുറിച്ചുള്ളത്. അയോധ്യയിൽ കർസേവ നടന്നിരുന്ന കഥയും, അയോധ്യയിൽ ബാബരി മസ്ജിദ് പൊളിച്ചു എന്നും രണ്ടാമത് വീണ്ടും അതിന് നിയന്ത്രണങ്ങൾ ഉണ്ടായതും അതിനുശേഷമുള്ള സംഭവ വികാസങ്ങളുമെല്ലാം എല്ലാവർക്കും അറിയുന്നതായതുകൊണ്ട് ഞാനിവിടെ കൂടുതലായി പറയുന്നില്ല. എന്നാൽ ഇന്ന് നാം കാണുന്ന അയോധ്യയിൽ പൊളിച്ചതിന് ശേഷമുള്ള അവശിഷ്ടങ്ങളാണ് നമുക്ക് നേരിട്ട് കാണുവാൻ സാധിക്കുക. കർസേവ നഗറിൽ ക്ഷേത്രം നിർമ്മിക്കുന്നതിന് വേണ്ടി പല ഭാഗങ്ങളായി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഈ ശില്പങ്ങൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ കൊണ്ടുപോയി അവിടെ ക്ഷേത്രം നിർമ്മിക്കാവുന്ന രീതിയിലാണ് ഇതെല്ലാം ഏർപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അടുത്ത കാലത്തായി തർക്കം പരിഹരിച്ചപ്പോൾ എല്ലാവർക്കും ആവശ്യമായ ഭൂമിയും ക്ഷേത്രവും പള്ളിയും നിർമ്മിക്കുവാനുള്ള സംവിധാനങ്ങളുമെല്ലാം ഒരുക്കിയാണ് ഈ കോലാഹലങ്ങൾ അവസാനിച്ചത്. അയോധ്യയിലെത്തുമ്പോൾ ഓരോ യാത്രികന്റെയും മനസ്സിൽ എന്തെന്നില്ലാത്ത ഒരു സന്തോഷം ഉണ്ടാകുന്നു. ശ്രീരാമചന്ദ്രൻ ജനിച്ച സ്ഥലം, കൗസല്യയുടെ വീട്, കനകഭവൻ എന്ന് പറയുന്ന കൊട്ടാരം, ഒരുപാട് ചരിത്ര സംഭവങ്ങൾ അയോധ്യയുമായി ചുറ്റിപ്പറ്റി അവിടെ നിലകൊള്ളുന്നു. ശ്രീരാമചന്ദ്രന്റെ ഏറ്റവും അടുത്ത ഭക്തനായിരുന്ന ഹനുമാന് പ്രത്യേക ക്ഷേത്രമുണ്ട് ഇവിടെ. സരയൂ നദി സ്നാനം വളരെ പ്രധാനപ്പെട്ടതാണ്. സരയൂ നദിയിൽ കുളി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഗോദാനം നടത്തുക പതിവുണ്ട്. ധാരാളം പശുക്കുട്ടികളെ അവിടെ കാണുവാൻ സാധിക്കും. അതിൽ ഒരെണ്ണത്തിനെ പിടിച്ച് ഗോദാനം നടത്തുക പതിവാണ്. അവിടെയുള്ള പൂജാരിക്ക് ഒരു ദക്ഷിണ കൊടുത്തുകൊണ്ട് പ്രത്യക്ഷ ഗോദാനം അതൊരു വലിയ ചടങ്ങായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ നടന്നു വരുന്നു. ഇവിടെ എത്തുന്ന ഭക്തർ പരിസര ക്ഷേത്രങ്ങൾ ദർശിക്കുന്നു. പരിസരത്തുള്ള പ്രധാന ക്ഷേത്രങ്ങൾ വാത്മീകി രാമായണ മന്ദിരം, അയോധ്യ പ്രശ്നത്തിന് ഏറ്റവും മുമ്പിൽ നിന്നിരുന്ന സ്വാമിജി അവിടെയാണ് താമസിക്കുന്നത്. അവിടെ നിന്ന് അടുത്തായി തന്നെ കർസേവ നഗർ, ക്ഷേത്ര നിർമ്മിതിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം, ബിർള ക്ഷേത്രം, ബിർളയാൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രം, ഹനുമാൻ ക്ഷേത്രം, രാമജന്മഭൂമി ക്ഷേത്രം എന്നിവയാണ് അയോധ്യയിലെ പ്രധാന കാഴ്ചകൾ. അയോധ്യയിൽ എത്തിച്ചേർന്നു കഴിഞ്ഞാൽ അവിടുത്തെ പൂജാകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് പണ്ടകൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. പിതൃകർമ്മങ്ങളും ബലികർമ്മങ്ങളും സരയൂ നദിയുടെ കരയിൽ നടക്കാറുണ്ട്. ഇതിനു വേണ്ടി ഒരു പിടിച്ചുപറിയാണ് അവിടെ നടക്കുന്നത്. സ്ഥലങ്ങൾ കാണിച്ചു തരാനുള്ള ഗൈഡുമാരും പിതൃകർമ്മങ്ങൾ ചെയ്യുന്ന പണ്ടകളും വഴികാട്ടികളായി വന്ന് വഴിതെറ്റിക്കുന്ന സ്വഭാവം അയോധ്യയിലുണ്ട്. ഇതിൽ പലപ്പോഴും പലരും വഞ്ചിതരാവാറുണ്ട്. അയോധ്യ ആ പേരിന്റെ മഹത്വം കൊണ്ട്, അവിടെ ഉണ്ടായ ചരിത്രപരമായ കാര്യങ്ങളുടെ മഹത്വം കൊണ്ട് മാത്രമാണ് എല്ലാവരും അവിടേക്ക് പോകുന്നത്. ഇത് വടക്കേ ഇന്ത്യൻ ക്ഷേത്രങ്ങളിലെല്ലാം പതിവാണ്. സാമാന്യ
മര്യാദയിൽ നിന്നും അകന്ന് ക്ഷേത്രത്തിൽ എത്തുന്നവരെ സഹായിക്കുന്നതിന് വേണ്ടി തയ്യാറായിക്കൊണ്ട് അവരെ ഉപദ്രവിക്കുന്ന ഒരു സമ്പ്രദായം ഇന്നും അത് ഈ രാജ്യത്തിന്റെ പ്രധാന സ്ഥലങ്ങളിലെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഒരു പരിധിവരെ തീർത്ഥാടനത്തിന് ദോഷമായി തീരുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അടുത്ത കാലം വരെ അയോധ്യയിലേക്ക് എത്തിച്ചേരാൻ അല്ലെങ്കിൽ അയോധ്യയിലേക്ക് യാത്ര ചെയ്യാൻ ഭക്തജനങ്ങൾ ഭയപ്പെട്ടിരുന്നു. അവിടെ എപ്പോൾ എന്തു സംഭവിക്കുമെന്നതിനെ കുറിച്ചുള്ള ഒരു ഭയചിന്ത യാത്രികരിൽ ഉണ്ടായിരുന്നു. അയോധ്യ പ്രശ്നം ഇന്ത്യ രാജ്യത്തെ വലിയൊരു പ്രശ്നമായിട്ട് നിലനിന്ന സമയത്ത് അവിടേക്ക് പോകുവാൻ എല്ലാവരും ഭയപ്പെട്ടിരുന്നു. എന്നാൽ വലിയ പ്രശ്നങ്ങളൊന്നും അയോധ്യയിൽ ഉണ്ടായിട്ടില്ല. ജനങ്ങൾ പെരുപ്പിച്ചു പറയുന്ന പ്രശ്നങ്ങൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് കാശ്മീരിലോട്ട് നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ അവിടെയും എന്തോ ഒരു ഭയാനകമായ സ്ഥിതിവിശേഷത്തെക്കുറിച്ചാണ് എല്ലാ മാധ്യമങ്ങൾക്കും പറയാനുള്ളത്. എന്നാൽ ഇക്കാലങ്ങളിലൊക്കെ അയോധ്യയിലൂടെ കാശ്മീരിലൂടെയും ഞങ്ങൾ യാത്ര നയിച്ചിട്ടുണ്ട്. ഇന്നും കാശ്മീർ എന്ന് കേട്ടാൽ നമ്മെല്ലാം ഭയപ്പെടും. പക്ഷേ ടൂറിസ്റ്റുകൾക്ക്, തീർത്ഥാടകർക്ക് കാശ്മീരിൽ യാതൊരു പ്രശ്നവുമില്ല. അയോധ്യയിലും തീർത്ഥാടകർ അല്ലെങ്കിൽ യാത്രികർ, സഞ്ചാരികൾ എത്തിച്ചേർന്നെങ്കിൽ മാത്രമേ അവർക്ക് ജീവിതമുള്ളൂ. ഇതുകൂടി നാം മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ യാത്രികർക്ക് ഏറ്റവും നല്ല സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിൽ ഇവരെല്ലാം ശ്രദ്ധാലുക്കളാണ്. കാരണം ആരെങ്കിലും വന്നെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ജീവിതമുള്ളൂ എന്നവർക്കറിയാം. ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട 7 തീർത്ഥാടന കേന്ദ്രങ്ങളിൽ വളരെയധികം പ്രാധാന്യം അയോധ്യയ്ക്കുണ്ട്. അയോധ്യ, മധുര, മായ, കാശി, കാഞ്ചി, അവന്തിക എന്നാണ് പറയാറ്. അതിൽ ആദ്യത്തെ സ്ഥലം അയോധ്യയാണ്. ഈ അയോധ്യയിലേക്ക് പോകുവാൻ എല്ലാവർക്കും സാഹചര്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.